അപ്പോൾ ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത് നല്ല അടിപൊളി പെപ്പർ ചിക്കൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ എങ്ങനെയാണ് പെപ്പർ ചിക്കൻ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് ഈ വീഡിയോയിലൊന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഒരു സ്പൂണ് ചെറുജീരകം ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു സ്പൂണ് കുരുമുളക്, ഒരു സ്പൂണ് പെരിഞ്ചീരകം, ഇത്രയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഒത്തിരി കരിഞ്ഞു പോകരുത്, ഒന്ന് ചെറുതായിട്ടൊന്ന് ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ ആക്കുക. ഇപ്പം ഏകദേശം നമ്മുടെ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. ഇനി നമുക്ക് ആവശ്യത്തിന് കുറച്ച് ഓയിൽ ഒഴിച്ച് ഞാൻ ഒരു വലിയ സവാളയാണ് എടുത്തേക്കുന്നത്. അത് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള നന്നായിട്ട് വഴന്ന് കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് സവാള വഴറ്റിയെടുക്കാം. അപ്പം നമ്മുടെ സവാള ഏകദേശം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതിനുശേഷം ചൂടാറിയതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇനി കുറച്ച് ഓയിൽ ഒഴിച്ച് ആവശ്യത്തിന് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഞാനൊരു സ്പൂൺ ഇട്ടേക്കുന്നത്. അതിനുശേഷം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് ഒരു സ്പൂണ് ഗരം മസാലയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അതിനുശേഷം ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ശേഷം ഞാൻ കുരുമുളക് പൊടി ഒരു സ്പൂണാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചേർക്കുന്നതിൻ്റെ അളവ് ശ്രദ്ധിക്കണം. നമ്മൾ നേരത്തെ കുരുമുളക് ചേർത്ത് അരച്ചിട്ടുണ്ട്. അതിനുശേഷം കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ചിക്കനിലേക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ആ മസാല ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്യാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി അതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിന് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു 1/4 ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. ഇനി നമുക്ക് ഇത് 2 മിനിറ്റ് നന്നായിട്ടൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ആ സവാള വഴറ്റിയത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ഇനി മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾ വെള്ളം കുറച്ച് ചേർത്തതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ആവശ്യത്തിന് കുറച്ച് മല്ലിച്ചപ്പും കൂടി തൂവിയതിന് ശേഷം നമുക്ക് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ പെപ്പർ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിനൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല സ്പൈസി ആയിട്ടുള്ള പെപ്പർ ചിക്കൻ. അപ്പോൾ വളരെ സിമ്പിളായിട്ടാണ് ഉണ്ടാക്കുന്നത്. യാതൊരു പാടുമില്ല. ആർക്ക് വേണമെങ്കിലും ചെയ്ത് നോക്കാൻ പറ്റിയ ഒരു വിഭവമാണ്. നിങ്ങൾ എന്തായാലും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു പുതിയ വിഭവമായി വരുന്നത് വരെ ബൈ.